ഹായ് എവരിവൺ. എനിക്കൊരു സജഷൻ നിങ്ങളുടെ എല്ലാം ഹെൽപ്പ് ചോദിക്കാൻ. നമ്പർ 2 ഓപ്ഷൻ 3. പക്ഷെ നമുക്ക് അങ്ങനെ ചെയ്യണം. ഇറങ്ങി വന്നിട്ട് പറഞ്ഞാൽ മതിയോ? തല റായോ നാപ്പുകാലും വെക്കണം. നമ്മുടെ വർഷത്തിനെ പിന്നെ വയസ്സ് അനുസരിച്ചില്ല. അവർ കണ്ടപ്പടി ഓടിയ അത് വേണ്ട എനിക്ക് നല്ല അത് വേണ്ട അത് ഞാൻ അവളോട് പറഞ്ഞു ഈ റോൾ നമ്പറിന്റെ ഈ ഫോട്ടോ അയക്കാൻ പറഞ്ഞാൽ തന്നെ ഞാൻ അവളോട് പറഞ്ഞു ഈ റോൾ നമ്പറിന്റെ പരിപാടി വീഡിയോ ഉണ്ട്. ഇനി ഇപ്പൊ എഡിറ്റ് ചെയ്യാൻ നമ്മൾ ഇനി കാത്തിരിക്കുന്ന എനിക്ക് കുറച്ച് കാര്യങ്ങൾ പുതിയൊരു ഈ 4 പേർ നല്ല ഐഡിയ. എന്തിനാണ് ഇങ്ങനെ കളിയാക്കുന്നത്? നല്ല പണിയാ ഇതൊക്കെ കഴിയട്ടെ. ഗ്രൂപ്പിലൊരു കാര്യം പിള്ളേരുള്ളവരൊക്കെ പിള്ളേരെ മുടിച്ചോണ്ട് നമ്മുടെ കുടുംബത്തിലെ പയ്യന്മാരെല്ലാം അടിപൊളി. പിള്ളേരുള്ളവരൊക്കെ പിള്ളേരെ മുടിച്ചോണ്ട് പിള്ളേരെ മുടിച്ചു. വണ്ടിയിൽ ഡോറ് ഇറങ്ങി അപ്പൊ ഈ പക്ഷെ നമുക്ക് അങ്ങനെ ചെയ്യണം.